हरि ओम हरि ओम। എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. നാരായണ ഹരി ഓം. നമസ്തേ നമസ്തേ. ॐ श्रुतिस्मृतिपुराणानाम् आलयं करुणालयं नमामि भगवत्पादं शङ्करं लोकशङ्करं शङ्करं शङ्कराचार्यं केशवं बादरायणं सूत्रभाष्यकृतौ वन्दे भगवन्तौ पुनः पुनः ईश्वरो गुरुरात्मेति मूर्तिभेद विभागिने व्योमवद्व्याप्तदेहाय दक्षिणामूर्तये नमः। सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्तां वन्दे गुरुपरम्पराम्। शिवं शिवकरं शान्तं शिवात्मानं शिवोत्तमम् शिवमार्गप्रणेतारं प्रणतोऽस्मि सदाशिवम्। सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणि नमोऽस्तु ते। सच्चिदानन्दरूपाय विश्वोत्पत्यादिहेतवे तापत्रय विनाशाय श्रीकृष्णाय वयं नमः। कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः। कृष्णाय वासुदेवाय देवकीनन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। नमः पङ्कजनाभाय नमः पङ्कजमालिने नमः पङ्कजनेत्राय नमस्ते पङ्कजाङ्ग्रये। पीताम्बरं करविराजितशङ्खचक्रकौमोदकीसरसिजं करुणासमुद्रं राधासहायमतिसुन्दरमन्दहासं वातालयेशमनिशम् प्रतिभावयामि। ॐ अज्ञानान्तर्गहनपतितान् आत्मविद्योपदेशैः त्रातुं लोकान् भवदवशिकातापसम्पच्यमानान् मुक्त्वा मौनं वडविडविनो मूलतो निष्पदन्ति शम्भोर्मूर्तिश्चरति भुवने शङ्कराचार्यरूपा। शम्भोर्मूर्तिश्चरति भुवने शङ्कराचार्यरूपा शङ्कराचार्यरूपा। ॐ श्रीगुरुभ्यो नमः। ॐ नमः शिवाय। ॐ श्रीमहादेव्यै नमः। ॐ नमो भगवते वासुदेवाय। ॐ नमः परम ऋषिभ्यो नमः परम ऋषिभ्यः। हरि ओम्। എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സുപ്രഭാതം, ശുഭദിനം, സുസ്വാഗതം. ഹരി ഓം ഹരി ഓം ഹരി ഓം. നാരായണ ശങ്കരസ്തോത്ര തരംഗിണി പരമ്പര ഇന്ന് 240-ാം ദിവസം. അതെ, 240-ാം ദിവസം.
എട്ട് മാസം പൂർത്തീകരിച്ചു. വളരെ സന്തോഷം. എല്ലാവർക്കും സ്വാഗതം. ത്രിപുരസുന്ദരി മാനസപൂജാ സ്തോത്രം 12-ാമത്തെ ദിവസമാണെന്ന് ഇന്നലെ നമ്മൾ 55-ാമത്തെയോ 53-ാമത്തെയോ 54-ാമത്തെയോ ശ്ലോകങ്ങളാണ് കണ്ടത്. തുടർന്നുള്ളത് കാണാം. പക്ഷെന്ന് ഇതുവരെ എടുത്ത മുഴുവൻ ശ്ലോകങ്ങളും 60-ാം ശ്ലോകം വരെ ഒന്നിച്ചൊന്ന് വായിക്കാൻ പോവണം. കാരണം മറന്നു പോണ്ട നമ്മൾ മുമ്പ് എടുത്തതായിട്ടുള്ള ഭാഗങ്ങൾ. 60 ശ്ലോകങ്ങളും ഒന്നിച്ചൊന്ന് വായിക്കാം, ഒന്ന് ഓർമ്മ വയ്ക്കാൻ വേണ്ടി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയൈ നമഃ. മമ നവജനശക്തിഹി പാദയോസ്തേന ഭക്തിഹ ന ച വിഷയവിരക്തിഹ ധ്യാനയോഗേന സക്തിഹ ഇതി മനസി സദാഹം ചിന്തയന്നാദ്യശക്തേ രുചിരവചന പുഷ്പൈർ അർച്ചനം സഞ്ചിനോമി. വ്യാപ്തം ഹാടക വിഗ്രഹൈർ ജലചരൈർ ആരൂഢദേവവ്രജൈ പോതൈർ ആകുലിതാന്തരം മണിധരൈർ ഭൂമിധരൈർ ഭൂഷിതം ആരക്താമൃത സിന്ധുമുദ്ദുരചലദ്വിജീചയ വ്യാകുല വ്യോമാനം പരിചിന്ത്യ സന്തത മഹോ ചേത കൃതാർത്ഥീഭവ. തസ്മിന്നുജ്വലരത്നജാല വിലസത് കാന്തിച്ചടാഭിസ്ഫുടം കുർവാണം വിയദീന്ദ്രചാപനിചയൈർ ആച്ഛാദിതം സർവതഃ ഉച്ചൈ ശൃംഗനിഷണ്ണ ദിവ്യ വനിതാ വൃന്ദാനന പ്രോല്ലസദ്ഗീതാ കർണന നിശ്ചലാഖില മൃഗം ദീപം നമസ്കുർമഹേ. ദ്വീപം നമസ്കുർമഹേ. ജാതി ചമ്പക പാടലാദി സുമന സൗരഭ്യ സംഭാവിതം ഹ്രീങ്കാരധ്വനി കണ്ട കോകിലകുഹു പ്രോല്ലാസിചൂതദ്രുമം ആവിർഭൂത സുഗന്ധി ചന്ദനവനം ദൃഷ്ടിപ്രിയം നന്ദനം ചഞ്ചല ചഞ്ചരീക ചടുലം ചേതശ്ചിരം ചിന്തയ. പരിപതിത പരാഗൈ പാടലക്ഷോണി ഭാഗോ വികസിത കുസുമോച്ചൈ പീതചന്ദ്രാർക്കരശ്മി അളിശുകരാജീ കൂജിതൈ ശ്രോത്രഹാരീ സ്ഫുരതു ഹൃദി മദീയേ നൂനമുദ്യാനരാജ. രമ്യദ്വാരപുരപ്രചാരതമസാം സംഹാരകാരി പ്രഭ സ്ഫൂർജത്തോരണഭാരഹാരകമഹാവിസ്താരഹാരദ്യുതേ ക്ഷോണീമണ്ഡല ഹേമഹാരവിലസത് സംസാരപാരപ്രദ പ്രോദ്യൽഭക്തമനോവിഹാര കനകപ്രാകാര തുഭ്യം നമഃ. ഉദ്യൽകാന്തികലാപകൽപിതനവ സ്ഫൂർജത്വിതാന പ്രഭ സത്കൃഷ്ണാഗരുധൂപവാസിത വിയത് കാഷ്ടാന്തരേ വിശ്രുതഃ സേവായാത സമസ്തദൈവതഗണൈഃ ആസേവ്യമാനോ നിശം സോയം ശ്രീമണിമണ്ഡപോനവരതം മച്ചേത സിദ്ധ്യോതതാം.
क्वापि प्रोद्बणपद्मरागकिरणव्रातेन सन्ध्यायितम् कुत्रापि स्फुट विस्फुरन्मरकतद्युत्या तमिश्रायितम् मद्यालम्बि विशालमौक्तिकरुचा ज्योत्स्नायितं कुत्रचिद मात श्रीमणिमन्दिरं तव सदा वन्दामहे सुन्दरम् उत्तुङ्गालय विस्फुरन्मरकतप्रोद्यल्प्रभामण्डलान्यालोक्य अङ्गुरिदोत्सवैर्नवतृणाकीर्णस्थलीशङ्गजा नीतो वाजिभिरुल्पदं बदरदः सूतेन तिग्मद्युदेः वल्गावल्गिदहस्तमस्तशिखरं कष्टैरितः प्राप्यते मणिसदनसमुद्यल्कान्दिधारानुरक्ते वियति चरमसन्ध्या शङ्किनो भानुरत्याः शिथिलितगदकुप्यल्सूतहुङ्कारनादै कदमपि मणिगेहादुच्छगैरुच्छलन्ति भक्त्या किं नु समर्पितानि बहुधा रत्नानि पादोदिना किं वा रोहणपर्वतेन सदनं यैर्विश्वकर्माकरोत् आज्ञातं गिरिजे कटाक्षकलया नूनं त्वया तोषिते शम्भौ नृत्यदि नागराजभणिना कीर्णामणिश्रेणयः विदूरमुक्तवाहनैर्विनम्रमौलिमण्डलैर्निबद्धहस्तसम्पुटैः प्रयत्नसंयतेन्द्रियैः विरिञ्चि विष्णुशङ्करादिभिर्मुदा तवम्बिगे प्रतीक्ष्यमाणनिर्गमो विपादिरत्नमण्डपः ध्वनन्मृतङ्गकाहलप्रगीतकिन्नरीगण प्रवृत्तदिव्यकन्यक प्रवृत्तमङ्गलक्रम प्रकृष्टसेवकव्रज प्रहृष्टभक्तमण्डलो मुदे ममास्तु सन्ददं त्वदीयरत्नमण्डपः प्रवेशनिर्गमाकुलैः स्वकृत्य रक्तमानसैर् बहिस्थितामरावली विधीयमानभक्तिभि विचित्रवस्त्रभूषणैरुपेदमङ्गलाजनैः सदा करोतु मङ्गलं ममेह रत्नमण्डपम् सुवर्णरत्नभूषितैर्विचित्रवस्त्रधारिभिर्गृहीतहेमयष्टिभिर्निरुद्ध सर्वदैवतैः असङ्ख्यसुन्दरीजनैः पुरस्थितैरधिष्ठितो मदीयमेतु मानसं त्वदीयतुङ्गतोरणः इन्द्रादींश्च दिगीश्वरान् सह परिवारानदोसायुधान् योषिद्रूपधरान् स्वदिक्षु निहितान् सञ्चिन्त्य हृत्पङ्कजें शङ्के श्रीवसुधारया वसुमतीयुक्तां च पद्मां स्मरन् कामं नौमि रतिप्रियं सहचरं प्रीत्या वसन्तं भजे गायन्ती कलवीणयाति मधुरं हुङ्कारमातन्वतीः द्वाराभ्यासकृतस्थितिरिह सरस्वत्यादिगा पूजयन् द्वारे नौमि मदोन्मदं सुरगणादीशं मदेनोन्मदां मातङ्गीम् असिताम्बरां परिलसन्मुक्ता विभूषां भजे कस्तूरिका श्यामलकोमलाङ्गीं कादम्बरीपानमदालसाङ्गीं वामस्तला वामस्तनालिङ्गितरत्नवीणां मातङ्गकन्यां मनसा स्मरामि विकीर्णचिगुरोत्करे विकलिताम्बराडम्बरे मदाकुलितलोचने विमलभूषणोद्भासिनि तिरस्करिणि तावकं चरणपङ्कजं चिन्तयन् करोमि पशुमण्डलीम् अळिगमोहमुग्धाशयाम्
प्रमत्त वारुणीर सैर्विगूर्णमानलोचना प्रचंड दैत्यसूदना प्रविष्ट भक्तमानसा उपोडकज्जलच्च विच्चणा विराजि विग्रहा कपालशूलधारिणी स्तुवे त्वदीयदूतिका स्फूर्जन्नव्ययवाङ्गुरो बलसिता भोगैः पुरस्ताभिधैः दीपोद्भासि शरावशोभितमुगैः कुम्भैर्नवैशोभिनां स्वर्णाबद्धविचित्ररत्नपडली चञ्चल्कपाडश्रिया युक्तं द्वारचतुष्टयेन गिरिजे वन्दे मणिमन्दिरम् आस्तीर्णारुणकम्बलासुन कम्बलासनयुतं पुष्पोपहारान्वितं दीप्तानेकमणिप्रदीपसुभगं राजद्विधानोत्तमं धूपोङ्गारिसुगन्धिसंभ्रममिलद्भृङ्गावली गुञ्जितं कल्याणं वितनोतु मेन वरदं श्रीमण्डपाभ्यन्तरम् कनकरचिते पञ्चप्रेतासनेन विराजिते मणिगणचिते रक्तश्वेताम्बरास्तरणोत्तमे कुसुमसुरभौतल्पे दिव्योपधानसुखावहे हृदयकमले प्रादुर्भूताम्बजे परदेवताम् सर्वाङ्गस्थितिरम्यरूपरचिताम् प्रातःसमभ्युत्थिताम् जृम्बामञ्जुमुखम्बुजाम् मधुमदव्यागूर्णदक्षित्रयाम् सेवायादसमस्तसन्निधिसखीः सम्मानयन्तीम् दृशा सम्पश्यन् परदेवताम् परमहो मन्ये कृतार्थम् जनुः उच्चैस्तोरणवर्तिवाद्यनिवहद्वाने समुज्जृम्भिते भक्तैर्भूमिविलग्नमौलिविरलं दण्डप्रणामे कृते नानारत्नसमूहनद्दगदनस्ताली समुल्भासितां प्रातस्ते परिकल्पयामि गिरिजे नीराजनामुज्ज्वलां पाद्यं ते परिकल्पयामि पदयोः अर्घ्यं तदा हस्तयोः सौधीभिर्मधुपर्कमम्ब मधुरं दाराभिरास्वादय तो येनाचमनं विदेहि शुचिना गाङ्गेन मत्कल्पितं साष्टाङ्गं प्रणिपादमीशदयिते दृष्ट्वा कृतार्थी गुरु माद पश्य मुगाम्बुजं सुविमले दत्ते मया दर्पणे देवि श्रीगुरुदन्ददावनमिदं गङ्गाजलेनन्वितं सुप्रक्षालितमाननं विरचयन् स्निग्धाम्बरप्रोञ्जनं द्रागङ्गीगुरुतत्त्वमम्ब मधुरं ताम्बूलमास्वादय निदेहि मणिपादुकोपरिपादम्बुजं मज्जनालयं व्रजशनैः सखीकृतकरम्बुजालम्बनम् महेशि करुणानिदे तव दृगन्धपादोत्सुकान् विलोकय मनागमूनुभय संस्थितान् दैवतान् हेमरत्नवर्णेन वेष्टितं विस्तृतारुणवितानशोभितं सज्ज सर्वपरिचारिकाजनं पश्य मज्जनगृहं मनो मम कनककलशजालस्फाटिकस्नानपीडाद्युपकरणविशालम् गन्धमत्ताळिमालं स्फुरदरुणवितानं मञ्जुगन्धर्वगानं परमशिवमहेळे मज्जनादारमेहि पीनोत्तुङ्गपयोदरा परिलसत्सम्पूर्णचन्द्राननाः रत्नस्वर्णविनिर्मिता परिलसत्सूक्ष्माम्बरप्रावृताः हेमस्नानगडीस्तगा मृदुपटीरुद्वर्तनं कौसुमं तैलं सत्कङ्गदिगां करेषु दधतीः वन्दे अम्बते दासिकाः तत्र स्फाटिकपीडमेत्य शनकैरुत्तारिदालङ्कृतिः नीचैरुज्जितकञ्जुकोपरिहिता रक्तोत्तरीयम्बरा वेणीबन्धमपास्य कङ्गदिकया केशप्रसादं मनात् कुर्वाणा
परदेवदा भगवती चित्ते मम द्योददाम् अभ्यंगं गिरिजे गृहाण मृदुना तैलेन संपादितम् काश्मीरैर् अगरुद्रवैर्मलयजैर् उद्वर्तनं कारय गीते किन्नर कामिनीभिरभितो वाद्ये मुदा वादिते नृत्यन्तीमिह पश्य देवि पुरतो दिव्याङ्गनामण्डलीम् कृतपरिकरबन्धास्तुङ्गपीनस्तनाढ्याः मणिनिवह निबद्धा हेमकुम्भीर्दधानाः सुरभिसलिलनिर्यद्गन्धलुब्धाळिमालाः सविनयमुपदस्तुः सर्वदस्नानदास्यः उद्गन्धैरगरुद्रवैसुरभिनाकस्तूरिगावारिणा स्फूर्जत्सौरभयक्षकर्दमजलैकाश्मीरनीरैरपि पुष्पाम्बोभिरनेकतीर्थसलिलैः कर्पूरपादोभरैः स्नानं ते परिकल्पयामि गिरिजे भक्त्या तदङ्गीकुरु प्रत्यङ्गं परिमार्जयामि शुचिना वस्त्रेण सम्भ्रोञ्जनं कुर्वे केशकलापमाय ततरं धूपोत्तमैर्धूपितम् आणीवृन्दविनिर्मितां यवनिकामास्ताप्य रत्नप्रभं भक्तत्राणपरे महेशगृहिणी स्नानाम्बरं मुच्यताम् पीतं ते परिकल्पयामि निबिडं चण्डादगं चण्डिगे सूक्ष्मं स्निग्धमुरीकुरुष्वसनं सिन्धूरपूरप्रभं मुक्तारत्नविचित्रहेमरचनाचारुप्रभावस्वरं नीलं कञ्जुगमर्पयामि गिरिशप्राणप्रिये सुन्दरि विलुलितचिगुरेण चादिदां सप्रदेशे मणिनिगरविराजत्पादुगान्यस्तपादे सुललितमबलं व्यद्राक्सखीमं सदेशे गिरिशगृहिणी भूषामण्डपाय प्रयाहि लसत्कनककुट्टिमस्फुरदमन्दमुक्तावलि समुल्लसितकान्दिभिः कलितशक्रचापव्रजे महाभरणमण्डपे निहितहेमसिंहासनं सखीजनसमावृतं समदिदिष्टकात्यायनि स्निग्धं कङ्गदिगामुखेन शनकैः संशोध्य केशोत्करं सीमन्दं विरचय्य चारुविमलं सिन्धूररेगान्वितं मुक्ताभिर्ग्रदिताळकां मणिचितैः सौवर्णसूत्रैः स्फुटं प्रान्ते मौक्तिकगुच्छगोपलधिकां ग्रध्नामि वेणीमिमाम् विलम्बि वेणी भुजगोत्तमाङ्गस्फुरन्मणिभ्रान्तिमुपानयन्दम् स्वरोजिषोल्लासितकेशपाशं महेशि चूडामणिमर्पयामि त्वामाश्रयद्भिः कबरीतमिश्रैः बन्दीकृतं द्रागिव भानुबिम्बं मृडानि चूडामणिमाददानं वन्दामहे तावकमुत्तमाङ्गम् स्वमद्यनद्दहाडकस्फुरन्मणिप्रभाकुलं विलम्बिमौक्तिकच्चडाविराजितं समन्दत निबद्धलक्षचक्षुषा भवेन भूरिभावितं समर्पयामि भास्वरं भवानि बालभूषणं मीनाम्बोरुहगञ्जरीडसुषमाविस्तारविस्मारके कुरुवाणे किल कामवैरिमनसः कन्दर्पबाणप्रभाम् माग्दीपानमदारुणेति चपले दीर्घे दृगम्भोरुहे देवि स्वर्णशलाकयोर्जितमिदं दिव्याञ्जनं दीयताम् मध्यस्तारुणरत्नकान्तिरुचिरां मुक्तामुगोद्भासिदां दैवाद्भार्गवजीवमध्यकरतेः लक्ष्मीम् अधः कुर्वतीम् उल्सिक्तादरबिम्बकान्दिविसरैर्भौमीभवन्मौक्तिकां मद्दत्ताम् उररीकुरुष्व गिरिजे नासा विभूषामि माम् उडुकृतपरिवेशस्पर्धया शीदमानोः इव विरचितदेहद्वन्द्वमादित्यबिम्बम् अरुणमणिसमुद्यल्प्रान्तविभ्राजिमुक्तं स्रवसि परिनिदेहि स्वर्णताडङ्गयुग्मम्
मरगद वर पद्मराग हीरोत्तित गुड़िका त्रितयावनद्र मध्याम वितत विमल मौक्तिकं च कंडाभरणमिदं गिरिजे समर्पयामि। नानादेश समुत्तिदैर्मणिगण प्रोद्यल प्रभामंडल व्याप्तैर् आभरणैर्विराजित गणां मुक्तचडालंकृतां मध्यस्तारुणरत्नकान्तिरुचिरां प्रांदस्त मुक्ताबलव्रातां अम्ब चतुष्किकां परशिवे वक्षस्थले स्थापय। अन्योन्यं प्लावयन्ती सतत परिचलत्कान्ति कल्लोलजालैः कुरुवाणामज्जदन्तःकरण विमलतां शोभिदेव त्रिवेणी मुक्ताभि पद्मरागैर् मरगदमणिभिर्निर्मिता दिव्यमानैः नित्यं घारत्रयी ते परशिवरसिके चेतसिद्योदतां नः। करसरसिज नाडे विस्फुरत्कान्तिजाले विलसदमलशोभे चञ्चदीशाक्षिलोभे विविधमणिमयूगोद्भासितं देवि दुर्गे कनक कनक खडगयुग्मं बाहुयुग्मे निदेहि। व्यालम्बमानसितपट्टकगुच्छशोभि स्फूर्जन्मणिगडितहार विरोचमानं मातर महेश महिले तव बाहुमूले केयूरकद्वयमितं विनिवेशयामि। विततनिजमयोगैर्निर्मितामिन्द्रनीलैः विजितकमलनाळालीनमत्ताळिमालां मणिगणखचिताभ्यां कङ्कणाभ्यामुपेतां कलयवलयराजीं हस्तमूले महेशि। नीलपट्टमृदुगुच्छशोभिता बद्धनैकमणिजालमञ्जुळां अर्पयामि वलया पुरःसरे विस्फुरत्कनकतैतृपालिकाम्। आलवालमिव पुष्पधन्वना बालविद्रुमलतासु निर्मितं अङ्गुलीषु विनिधीयतां शनैरङ्गुलीयगमिदं मदर्पितं विजितहरमनोभूमत्तमातङ्गकुम्भस्थलविरुळितकूजत् किङ्किणीजालतुल्यम् अविरतकलनादैरीशचेदहरन्तीं विविधमणिनिबद्धां मेखलाम् अर्पयामि। व्यालम्बमानवरमौक्तिकगुच्छशोभि विभ्राजिहाडकपुडद्वयरोचमानं हेमुना विनिर्मितमनेकमणिप्रबन्धं नीविनिबन्धनगुणं विनिवेदयामि। विनिहितनवलाक्षापङ्गबालातपौगे मरगदमणिराजीमञ्जुमञ्जीरघोषे अरुणमणिसमुद्यल्कान्तिधाराविचित्रस्तव चरण सरोजे हंसगः प्रीतिमेतु। निबद्धशिधिपट्टकप्रवरगुच्छ संशोभितं कळक्वणितमञ्जुळां गिरिशचित्तसम्मोहिनीं अमन्दमणिमण्डले विमलकान्तिकिर्मीरितं निदेहि पदपङ्कजे कनकगुङ्गुरूमम्बिके। विस्फुरत्सहजरागरञ्जिते शिञ्जितेन कलितां सखीजनैः पद्मरागमणिनूपुरद्वयीम् अर्पयामि तव पादपङ्कजे। पदाम्बुजमुपासितुं परिगदेन शीतांशुना कृतां तनुपरम्बराम् इव दिनान्तरागारुणां महेशि नवयावगद्रवभरेण शोणीकृतां नमामि नगमण्डलीं चरणपङ्कजस्तां तव। महेशि नवयावगद्रवभरेण शोणीकृतां नमामि नगमण्डलीं चरणपङ्कजस्तां तव। ओम हरि ओम। അറുപത് ശ്ലോകങ്ങളാണ് ഇപ്പൊ ചൊല്ലിയത്. 53 വരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് ഇന്നലെ വരെ. ഇപ്പൊ ദേവിക്ക് കുളി കഴിഞ്ഞ് വസ്ത്രം മാറി വിവിധങ്ങളായ ആഭരണങ്ങൾ ഓരോ അവയവങ്ങളിലും ധരിച്ചു കൊടുക്കുന്നത് വിസ്തരിച്ചാണ് വർണ്ണിച്ചത്.
കേശാലങ്കാരം തുടങ്ങി, ശിരസിൽ ചൂടാമണി, അത് കഴിഞ്ഞ് നെറ്റിച്ചുട്ടി, കണ്ണിൽ അഞ്ജനമെഴുതി, മൂക്കുത്തി ധരിപ്പിച്ചു, കാതിൽ സൂര്യനെ പോലെ പ്രകാശിക്കുന്ന തോടകൾ ചാർത്തി, നെക്ലേസ് രത്നം നല്ലതുപോലെ ഗുളിക രൂപത്തിൽ എന്ന് വെച്ചാൽ ഫിനിഷ് ചെയ്തിട്ടുള്ള രൂപത്തിൽ നിർമ്മിച്ചതായിട്ടുള്ള നെക്ലേസ്, അതെല്ലാം വർണ്ണിച്ചു. ഇന്നലെ നമ്മൾ കണ്ടത് നാല് പരിഹാരം, ചതുഷ്കിക, ആ നാല് തരത്തിലുള്ളതായിട്ടുള്ള രത്നങ്ങളെ കൊണ്ട് പതിപ്പിച്ചതായിട്ടുള്ള നാല് പരിഹാരം, നാലിഴമാല എന്ന് പറയാം. അത് കഴിഞ്ഞ് ഹാരത്രയീ എന്ന് പറയുന്ന മൂന്ന് വരിമാല, മൂന്ന് വർണ്ണങ്ങളിൽ നമ്മുടെ ത്രിവർണ പതാക അലയടിക്കും പോലെ പരസ്പരം മൂന്നിൻ്റെയും വർണ്ണങ്ങൾ തിരയടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപിക്കുന്ന വെളുത്ത മുത്തുമണികളെ കൊണ്ടും ചുവന്ന പത്മരാഗരത്നങ്ങളെ കൊണ്ടും മരതക കല്ലുകൊണ്ടും നിർമ്മിച്ചതായിട്ടുള്ള മൂന്ന് വരി മാല മാറത്ത് ഞാത്തി ഇട്ട് കൊടുത്തു. അതിനുശേഷം 50-ാം ശ്ലോകത്തിൽ കടക യുഗ്മം, രണ്ട് വലിയ കടകങ്ങൾ കയ്യിൽ ചാർത്തി കൊടുത്തു. രത്നങ്ങളൊക്കെ പതിച്ചത് താമര തണ്ട് പോലെയുള്ളതായിട്ടുള്ള ദേവിയുടെ കൈകളിൽ. മഹാദേവനെ മോഹിപ്പിക്കുന്നതാണ് ദേവിയുടെ കൈകളുടെ മനോഹാരിത. അങ്ങനെയുള്ള ആ കൈകളിൽ രണ്ട് കടകങ്ങൾ ചാർത്തി കൊടുത്തു. 51-ാം ശ്ലോകത്തിൽ കേയൂരദ്വയമിതം സമർപ്പയാമി, തോൾവളകൾ രണ്ടെണ്ണം ദേവിക്ക് ചാർത്തി കൊടുത്തു. അതിനുശേഷം 52-ാമത്തെ ശ്ലോകത്തിൽ വലയ രാജി എന്ന് പറഞ്ഞാൽ വളകളുടെ നിര തന്നെ, കടകത്തിന്റെ കൂട്ടത്തില് അനേക വളകൾ, ചെറിയ ചെറിയ വളകൾ, വിവിധങ്ങളായിട്ടുള്ള എന്താ പറയുക ആകൃതിയിലുള്ള വളകളുടെ കൂട്ടത്തെ കയ്യിൽ അണിയിച്ചു കൊടുത്തു. 53-ാമത്തെ ശ്ലോകത്തില് തൈതൃപാലിക എന്ന് പറഞ്ഞു, നമ്മൾ ബ്രേസ്ലെറ്റ് എന്ന് വിളിക്കാം, തൈതൃപാലിക എന്ന് പറയുന്നതായിട്ടുള്ള ഞാന്ന് കിടക്കുന്ന വളകൾക്ക് മുമ്പേ ഞാന്ന് കിടക്കുന്നതായിട്ടുള്ള, ഇളകിക്കളിക്കുന്നതായിട്ടുള്ള വിസ്ഫുര കനക തൈതൃപാലിക അർപ്പയാമി വലയാത് പുരസ്സരേ, വലയങ്ങൾക്ക് മുമ്പേ ആയിട്ട് ഈ കനക നിർമ്മിതമായ തൈതൃപാലികയെ അഥവാ ബ്രേസ്ലെറ്റിനെ അർപ്പയാമി എന്ന് പറഞ്ഞു. അപ്പൊ അത് വരെയാണ് ഇന്നലെ കണ്ടത്. ഇനി നമുക്ക് തുടർന്ന് 54 മുതൽക്കുള്ളതായിട്ടുള്ള ശ്ലോകങ്ങൾ കാണാം. 54-ാം ശ്ലോകത്തിൽ ദേവിക്ക് എല്ലാ വിരലുകളിലും അങ്കുലീയകം, മോതിരങ്ങൾ ചാർത്തുകയാണ്. ദേവിയുടെ വിരലുകൾ പവിഴം പോലെ ചുവന്ന വിരലുകളാണ്, അങ്ങനെയുള്ള പവിഴക്കൊടി പോലെയുള്ളതായിട്ടുള്ള ദേവിയുടെ വിരലുകളിൽ, അതിന് അലങ്കാരം ആവശ്യമില്ല എങ്കിലും കണ്ണു തട്ടാതിരിക്കാൻ, ദേവിയുടെ വിരലുകൾ കണ്ണു തട്ടാതിരിക്കാൻ അതിലേക്ക് വലയങ്ങൾ ചാർത്തി കൊടുക്കുകയാണ്, മോതിരങ്ങളായിട്ട്, അങ്കുലീയകങ്ങളായിട്ട്. ആലവാലമിവ പുഷ്പധന്മന ബാലവിദ്രുമലദാസു നിർമ്മിതം അങ്കുലീഷു വിനിദീയദാംശനൈഹി അങ്കുലീയകമിതം മദർപ്പിതം. ആലവാലമിവ പുഷ്പധന്മന ബാലവിദ്രുമലദാസു നിർമ്മിതം അങ്കുലീഷു വിനിദീയദാംശനൈഹി അങ്കുലീയകമിതം മദർപ്പിതം. അങ്കുലീഷു വിനിദീയദാംശനൈഹി അങ്കുലീയകമിതം മദർപ്പിതം. ഹേ ദേവി, ഇതം മദർപ്പിതം അങ്കുലീയകം അങ്കുലീഷു വിനിദീയതാം. അല്ലയോ ദേവി, ഇതം മദർപ്പിതം അങ്കുലീയകം, ഇതാ എന്നാൽ അർപ്പിക്കപ്പെടുന്നതായിട്ടുള്ള ഈ മോതിരങ്ങൾ അങ്കുലീഷു വിരലുകളിൽ വിനിദീയതാം, വിശേഷേണ നിദീയതാം, വിരലുകൾ പതുക്കെ, ശനൈഹി പതുക്കെട്ടോളൂ, കൈ വേദനിക്കണ്ട, ശനൈഹി വിനിദീയതാം,
വളരെ പതുക്കിട്ടുള്ളൂ കയ്യില്, മോതിര വിരലുകളില്, മോതിരങ്ങളില്, കൈകളില് എന്ന്. അപ്പോ എങ്ങനെ എന്ന് പറയണം നോക്കൂ. ആലവാലം ഇവ പുഷ്പധന്വന ബാലവിദ്രുമലതാസു നിർമ്മിതം. ദേവിയുടെ വിരലുകളെ വർണ്ണിച്ചത് വിദ്രുമലത, അതും ബാലവിദ്രുമലത. വിദ്രുമലത എന്ന് പറഞ്ഞാൽ പവിഴക്കൊടി. വിദ്രുമം പവിഴമാണ്, ലത വള്ളിയാണ്. ആ പവിഴക്കൊടിയിലും ബാലം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇളയത്, മൃദുവായത്, അത്യന്ത മൃദുവായത്. മൂത്ത തടിയൊന്നുമല്ല, മൂത്ത വള്ളിയൊന്നുമല്ല, നല്ല മൃദുവായിട്ടുള്ള ബാലവിദ്രുമലതകൾ പോലെയുള്ള ദേവിയുടെ വിരലുകളെ വർണ്ണിച്ചിരിക്കണം. അപ്പൊ ബാലവിദ്രുമലതാസു പുഷ്പധന്വന നിർമ്മിതം ആലവാലം ഇവ. പുഷ്പധന്വ എന്ന് പറഞ്ഞാൽ ആരാ? കാമദേവൻ. പുഷ്പം ധനുവായിരിക്കുന്നവൻ. എന്താ പറയുക, പുഷ്പങ്ങളെ കൊണ്ട് വില്ലുണ്ടാക്കിയിരിക്കുന്നവൻ ആരാണ്? കാമദേവനാണ്. അപ്പൊ പുഷ്പധന്വന കാമദേവേന ബാലവിദ്രുമലതാസു ആലവാലം ഇവ നിർമ്മിതം. ബാലവിദ്രുമലത, ഈ ചെറിയ പവിഴക്കൊടികൾ, ഇളയ പവിഴക്കൊടികൾ, അവയ്ക്ക് ആലവാലം പോലെ. ആലവാലം എന്ന് പറഞ്ഞാല് തടം. ഒരു വള്ളിക്ക് തടം നിർമ്മിച്ചു കൊടുക്കില്ലേ, വള്ളി ഒടിഞ്ഞു വീഴാതിരിക്കാൻ, വള്ളിക്ക് വെള്ളം കെട്ടി നിർത്താൻ. വള്ളികളിൽ ഡയറക്റ്റായിട്ട് വെള്ളം ഒഴിക്കാനും പാടില്ല. അപ്പൊ തടം ആദ്യം അതിനോട് ചേർത്ത് മണ്ണ് കൂട്ടിയിട്ട് അതിന്റെ പുറത്താണ് വെള്ളം ഒഴിക്കുക. അപ്പൊ അതിന് തടം കൂട്ടണം. അപ്പൊ ഒരു വള്ളിക്ക് തടം കൂട്ടിയതുപോലെ നിർമ്മിക്കപ്പെട്ടതായിട്ടുള്ള തടം പോലെയുള്ളതായിട്ട് ദേവിയുടെ വിരലുകളാകുന്ന ബാലവിദ്രുമലതകളിൽ ഈ മോതിരങ്ങളാകുന്ന തടങ്ങളെ ധരിച്ചാലും. അപ്പൊ വിരലുകൾക്ക് ഒരു ബലം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ തളിരുകൾ പോലെ ഇളമ്പായിരിക്കുന്ന, അത്യന്ത മൃദുവായിരിക്കുന്ന ഈ വിരലുകളെ ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ മോതിരങ്ങൾ ധരിപ്പിക്കുന്നത്. എന്തൊരു ഭാവന നോക്കൂ, എത്ര. അപ്പൊ നമുക്ക് ഭാവന ചെയ്യുമ്പോൾ ദേവിയുടെ വിരലുകള് എത്ര ലോലമാണ്, എത്ര മൃദുവാണ്, എന്തൊരു തളിര് പോലെയുള്ളതാണ്. അതും പവിഴത്തരു തളിരാണ്, വിദ്രുമലത. ഇപ്പൊ ബാലവിദ്രുമലതാസു പുഷ്പധന്വന നിർമ്മിതം ആലവാലം ഇവ. അമ്മേ അങ്കുലീഷു മദർപ്പിതമിതം അങ്കുലീയകം ശനൈഹി വിനിധീയതാം. എന്നാൽ സമർപ്പിക്കപ്പെടുന്നതായിട്ടുള്ള ഈ മോതിരങ്ങളെ പതുക്കെട്ടോളൂ, പതുക്കെടണം, വേദനിപ്പിക്കരുത്, വിരൽ ഒടിഞ്ഞു പോകരുത്, വിരലിനെ വേദനിപ്പിക്കരുത്, അതുപോലെ പതുക്കെ ശനൈഹി വിനിധീയതാം എന്ന് പറഞ്ഞുകൊണ്ട് ആ മോതിരങ്ങളെ വള്ളിക്ക് തടം ഇടുന്നത് പോലെയാണ് വിരലുകൾക്ക് ഈ മോതിരിടാൻ പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഭാവന. ആലവാലമിവ പുഷ്പധന്വന ബാലവിദ്രുമലതാസു നിർമ്മിതം അങ്കുലീഷു വിനിധീയതാം ശനൈഹി അങ്കുലീയകമിതം മദർപ്പിതം. അങ്ങനെ മോതിരം ഇടിച്ചു. ഇനി അടുത്ത ശ്ലോകത്തില് മേഖല, മണിമേഖല എന്ന് പറഞ്ഞാല് രത്നങ്ങൾ കൊണ്ടുള്ളതായിട്ടുള്ള അര, അരപ്പട്ട എന്ന് പറയാം. അരയിൽ കെട്ടുന്നതായിട്ടുള്ള കാഞ്ചി മേഖല എന്ന് പറഞ്ഞതായിട്ടുള്ള അരപ്പട്ട കെട്ടുകയാണ്. മേഖലയെ സമർപ്പിക്കാം എന്ന് പറയണം. വിജിതഹരമനോഭൂമത്തമാതംഗകുംഭസ്ഥലവിളിതകൂജിംഗിണീജാലതുല്യം അവിരത കളനാദൈർഈശചേദഹരന്തീ വിവിധ മണിനിബദ്ധ മേഖലാം അർപ്പയാമി. വിജിതഹര മനോഭൂമത്തമാതംഗകുംഭസ്ഥലവിളിതകൂജിംഗിണീജാലതുല്യം അവിരത കളനാദൈർഈശചേദഹരന്തീം വിവിധ മണിനിബദ്ധാം മേഖലാം അർപ്പയാമി. വിവിധ മണിനിബദ്ധാം മേഖലാം അർപ്പയാമി.
विविध मणि निबद्धां मेघलां अर्पयामि। വിവിധങ്ങളായ രത്നങ്ങൾ നിബദ്ധമായത് എന്ന് പറഞ്ഞാൽ പതിച്ചത്, പലതരത്തിലുള്ളതായിട്ട് രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള മേഖലയെ ഞാൻ അർപ്പിക്കുന്നു. അപ്പൊ മേഖല എന്ന് പറയുന്നത് കുറച്ച് വീതിയുള്ളതായിട്ടുള്ള അരപ്പട്ട വസ്ത്രത്തിന്റെ മുകളില് ചാർത്തുകയാണ്. അപ്പൊ അത് എങ്ങനെയുള്ളത്? വിജിത ഹര മനോഭൂമത്തമാതംഗ കുംഭസ്ഥല വിരുളിത കൂജ കിങ്കിണി ജാലതുല്യം. മനോബു, മനോബു എന്ന് പറഞ്ഞാൽ കാമദേവനാണ്, മനസ്സിൽ ഭവിക്കുന്നവൻ. ആ കാമദേവൻ ഹരനെ ജയിച്ചു. ഹരനെ ജയിച്ചു എന്നല്ല, മഹാദേവനെ ജയിച്ചു. എങ്ങനെ? പാർവതിയെ വിവാഹം കഴിപ്പിച്ചതിലൂടെ. മഹാദേവൻ പാർവതിയെ വിവാഹം കഴിച്ചതോടുകൂടി ആർക്കാ ജയം? കാമദേവനാണ് ജയം. കാമദേവൻ മരിച്ചുവെങ്കിലും ഇനി ജനിക്കാൻ പോണ്ട് പാർവതിയുടെ അനുഗ്രഹം കൊണ്ട്. പാർവതിയാൽ മനസ്സ് കീഴടക്കപ്പെട്ടു ആർക്ക്? മഹാദേവന്. അതുകൊണ്ടാണല്ലോ പാർവതിയെ വിവാഹം കഴിച്ചത്. അതാണ് ഇവിടെ വിജിത ഹരമനോഭൂ, ഹരനെ ജയിച്ച മനോഭവനാൽ, മനോഭവന്റെ കാമദേവന്റെ മത്തമാതംഗ കുംഭസ്ഥല വിരുളിത കൂജത് കിങ്കിണി ജാലതുല്യം. മത്തമാതംഗന്റെ മതയാനയുണ്ട് ആർക്ക്? കാമദേവന്. ആ കാമദേവന്റെ മതയാനയുടെ കുംഭസ്ഥലത്ത് വിലുളിതം, അവിടെ ശോഭിക്കുന്നത് അല്ലെങ്കിൽ അവിടുന്ന് വീഴുന്നത്, ഉതിർന്ന് വീഴുന്നതായിട്ടുള്ള കൂജത് കിങ്കിണി ജാലതുല്യം, ശബ്ദിക്കുന്നതായിട്ടുള്ള ചിതറിയതായിട്ടുള്ള മണികൾ പോലെ. അവിരത കളനാദൈ ഈശചേതഹ ഹരന്തീം, അവിരതമായ കളനാദം കൊണ്ട്, ഇടതളവില്ലാതെ ശബ്ദിക്കുന്ന അവ്യക്ത മധുരമായ കളകള ശബ്ദം കൊണ്ട് ഈശന്റെ, മഹാദേവന്റെ ചേതസ്സിനെ ഹരിക്കുന്നതായിരിക്കുന്ന വിവിധ മണി നിബദ്ധാം മേഖലാം തേ അർപ്പയാമി. അപ്പോ കാമദേവന്റെ ആനയുടെ മതയാനയുടെ മസ്തകത്തിലുള്ളതായിട്ടുള്ള രത്നങ്ങൾ കൊഴിഞ്ഞു വീണതുപോലെ ആനകളുടെ മസ്തകത്തില് രത്നങ്ങളുണ്ട് എന്നുള്ളത് ഒരു ഐതിഹ്യം. അപ്പൊ ആ മസ്തകത്തിൽ നിന്നുള്ള വിവിധങ്ങളായ രത്നങ്ങൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ അത്രയും അത്ഭുതകരങ്ങളായിട്ടുള്ള രത്നങ്ങളാണെന്ന് പറയുകയാണ്. എപ്പോഴും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള രത്നങ്ങളോടുകൂടെ എപ്പോഴും ശബ്ദിച്ചുകൊണ്ട് ഭഗവാന്റെ, മഹാദേവന്റെ മനസ്സിനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്ന അവിരത കളനാദൈ ഈശചേത ഹരന്തീം, വിവിധ മണി നിബദ്ധാം മേഖലാം, വിവിധങ്ങളായ രത്നങ്ങൾ ചാർത്തിയതായിട്ടുള്ള മേഖലയെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അപ്പൊ ആ മേഖലയുടെ മനോഹാരിതയും അതിന്റെ ശബ്ദവും, അതിന്റെ സൗന്ദര്യവും ശബ്ദവും രണ്ടും മഹാദേവനെ തന്നെ കീഴ്പ്പെടുത്തുന്നതാണ്, മഹാദേവനെ എപ്പോഴും ആകർഷിക്കുന്നതാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. വിജിതഹര മനോഭൂമത്തമാതംഗ കുംഭസ്ഥല വിരുളിത കൂജ കിങ്കിണി ജാലതുല്യം അവിരത കളനാദൈരീശചേത ഹരന്തീം വിവിധ മണി നിബദ്ധാം മേഖലാം അർപ്പയാമി. വിവിധ മണി നിബദ്ധാം മേഖലാം അർപ്പയാമി. ഇനി അരഞ്ഞാൻ ചരട്, മേഖല വേറെ ചരട് വേറെ. ഇവിടെ നീവി നിബന്ധന ഗുണം എന്നാ പറയുന്നത്, ഗുണം എന്നാൽ കയറ് എന്നാണ് അർത്ഥം. നീവി നിബന്ധന ഗുണം എന്ന് പറഞ്ഞാലോ, നീവി എന്ന് പറഞ്ഞാൽ അരയിലുടുത്തിരിക്കുന്ന വസ്ത്രം, അതിനെ നിബന്ധിക്കുന്നത്, അതിനെ ഉറപ്പിക്കുന്നത്. അപ്പൊ വസ്ത്രത്തിന് മുകളില് വസ്ത്രത്തെ ഉറപ്പിക്കുന്ന, നമ്മളൊക്കെ ബെൽറ്റ് കെട്ടും പോലെ ഇവിടെ ഒരു ചരട് കൊണ്ട് കെട്ടുകയാണ്, സ്വർണച്ചരട്. അത് വിനിവേദയാമി, ഞാനിതാ സമർപ്പിക്കുന്നു എന്ന് പറയുകയാണ് 56-ാമത്തെ ശ്ലോകത്തില്. അപ്പൊ മേഖലയുടെ
താഴെയായിട്ട് വസ്ത്രത്തിന്റെ മുകളിലായിട്ട് വസ്ത്രം അഴിഞ്ഞു പോകാതിരിക്കാനായി കൊണ്ട് ബന്ധിക്കുന്ന ചരട് പോലെ നീവീ നിബന്ധന ഗുണം വിനിവേദയാമി. വ്യാലംബമാന വരമൗക്തിക ഗുച്ഛശോഭി വിഭ്രാജിഹാടകപുടദ്വയരോചമാനം ഹേമനാവി നിർമ്മിതമനേകമണി പ്രബന്ധം നീവീ നിബന്ധന ഗുണം വിനിവേദയാമി. വ്യാലംബമാനവരമൗക്തികഗുച്ഛശോഭി വിഭ്രാജിഹാടകപുടദ്വയരോചമാനം ഹേമ്നാവി നിർമ്മിതമനേകമണിപ്രബന്ധം നീവീ നിബന്ധന ഗുണം വിനിവേദയാമി. നീവീ നിബന്ധന ഗുണം വിനിവേദയാമി. നീവീ നിബന്ധന ഗുണം, നീവി എന്നാൽ അരവസ്ത്രം, അരയിൽ കെട്ടിയിരിക്കുന്ന വസ്ത്രമാണ്, അതിനെ നിബന്ധിക്കുന്ന ഗുണം കയറ് ചരട്. അപ്പോൾ അരഞ്ഞാ ചരട് എന്ന് നമ്മൾ പറയും. അത് തന്നെയാണ് ഇവിടെ കുറച്ച് ഭംഗിയുള്ള സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള ചരടാണ് ദേവിക്ക് നിർമ്മിക്കുന്നത്, അണിയുന്നത്. അതിലെന്തൊക്കെ അലങ്കാരങ്ങളുണ്ട് നോക്കാം. വ്യാലംബമാന വരമൗക്തിക ഗുച്ഛശോഭി, ആ ഗുണം നപുംസകലിംഗമാണ്. അപ്പൊ അതിന്റെ വിശേഷണങ്ങളും നപുംസകത്തില്. വ്യാലംബമാന വരമൗക്തിക ഗുച്ഛശോഭി. വ്യാലംബം എന്ന് പറഞ്ഞാൽ ആലംബനം ചെയ്യുന്നത്, തൂങ്ങിക്കിടക്കുന്നത്. തൂങ്ങിക്കിടക്കുന്നതായിട്ട് വരങ്ങളായ മൗക്തികങ്ങൾ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠങ്ങളായ മുത്തുമണികൾ. ശ്രേഷ്ഠങ്ങളായ മുത്തുമണികളുടെ ഗുച്ഛം എന്നാൽ കൂട്ടങ്ങൾ, അത് ശോഭിക്കുന്നത്. അപ്പൊ മുത്തുമണി കൂട്ടങ്ങൾ ഈ അരഞ്ഞാച്ചരടില് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഞാന്ന് കിടക്കുന്നുണ്ട് എന്നർത്ഥം. അതിലിങ്ങനെ തോരണം പോലെ തൂക്കിയിട്ടുണ്ട്. ശ്രേഷ്ഠങ്ങളായ മുത്തുമണി കൂട്ടങ്ങൾ തൂങ്ങിക്കിടക്കുന്നതും വിരാജിക്കുന്നതും. വ്യാലംബമാനവരമൗക്തിക ഗുച്ഛശോഭി വിഭ്രാജിഹാടകപുടവയ പുടദ്വയരോചമാനം. വിഭ്രാജി, നല്ലതുപോലെ ശോഭിക്കുന്ന ഹാടക പുടം. ഹാടക പുടം എന്ന് പറഞ്ഞാൽ സ്വർണക്കസവ്. ആ സ്വർണക്കസവുകളുടെ രണ്ട് മടക്കുകൾ പുടം പോലെ, ആ മടക്കുകൾ കൊണ്ട് ദ്വയം, ദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട്, രോചമാനം ശോഭിക്കുന്നതും. അപ്പൊ സ്വർണക്കസവുകളുടെ രണ്ട് മടക്കുകൾ കൊണ്ട് ശോഭിക്കുന്നതും. അപ്പോൾ അറ്റം കെട്ടിയിരിക്കുന്നതായിരിക്കും രണ്ട് മടക്കുകൾ, സ്വർണക്കസവ് പോലെയുള്ളതായിട്ടുള്ള മടക്കുകൾ കൊണ്ട് ശോഭിക്കുന്നത് എന്ന്. ഈ അരഞ്ഞാ ചരടിനെ കെട്ടുമല്ലോ, രണ്ട് ചുരുക്കിട്ടിട്ട് നമ്മൾ എന്താ പറയുക, ഊരാക്കുടുക്ക്. ആ ഊരാക്കുടുക്ക് പോലെ രണ്ട് മടക്കിട്ടിട്ട് ബദ്ധമായിട്ട്, അപ്പൊ സ്വർണക്കസവ് കൊണ്ടാണത് കെട്ടിയിരിക്കുന്നത് എന്നാണ് പറയണത്. വിഭ്രാജി ഹാടകപുട ദ്വയരോചമാനം. ഹാടകപുടം സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള പട്ട്, അതിന്റെ ദ്വയം രണ്ടുകൊണ്ട് രോചിക്കുന്നതും ശോഭിക്കുന്നതും. ഹേമനാ വിനിർമ്മിതം, സ്വർണം കൊണ്ട് നിർമ്മിച്ചതും. അനേക മണി പ്രബന്ധം, അനേക രത്നങ്ങൾ ബന്ധിപ്പിച്ചതും, രത്നങ്ങൾ ചേർത്തിട്ടുള്ളതും, മണികളുള്ളതും. നീവീ നിബന്ധന ഗുണം അരഞ്ഞാണ ചരട്, അരയിൽ വസ്ത്രം അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ബന്ധിക്കുന്നതായിട്ടുള്ള ആ ഗുണം, നീവീ നിബന്ധന ഗുണം അഹം വിനിവേദയാമി, ഞാനിതാ സമർപ്പിക്കുകയാണ് ദേവി, സ്വീകരിച്ചാലും. അരപ്പട്ട നേർത്തെ ചാർത്തി കഴിഞ്ഞു. അരപ്പട്ടയാണ് മേഖല എന്ന് പറഞ്ഞത്. മേഖലയുടെ താഴെയാണ് ഈ ഗുണം എന്ന കയറ് എന്നർത്ഥമാണ്. അപ്പൊ അരപ്പട്ട മേഖലയും അതിന് താഴെ നീവിയും, നീവീ നിബന്ധന ഗുണവും. വ്യാലംബമാന വരമൗക്തിക ഗുച്ഛശോഭി വിഭ്രാജിഹാടകപുടദ്വയരോചമാനം ഹേമ്നാ വിനിർമ്മിതം അനേകമണി പ്രബന്ധം നീവീ നിബന്ധന ഗുണം വിനിവേദയാമി. നീവീ നിബന്ധന ഗുണം വിനിവേദയാമി. ഇനി ദേവിയുടെ പാദങ്ങളിലേക്കുള്ള അലങ്കാരങ്ങളാണ് പാദസരം
അത് രണ്ടു തരത്തിലുള്ള പാദസ്വരങ്ങളെ സമർപ്പിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ തരത്തിലുള്ള പാദസ്വരങ്ങളുണ്ട്, ഒന്നല്ല, ഒരു രണ്ട് മൂന്ന് ലെയറുകളായിട്ടാണ് പാദസ്വരങ്ങൾ സമർപ്പിക്കുന്നത്. നോക്കാം 57-ാമത്തെ ശ്ലോകം നോക്കാം. ആദ്യം വിനിഹിത നവലാക്ഷാപങ്കബാലാതപൗകേ മരകത മണിരാജി മഞ്ജു മഞ്ജീര ഘോഷേ അരുണമണി സമുദ്യൽ കാന്തിധാര വിചിത്രസ്തവ ചരണ സരോജേ ഹംസക പ്രീതിമേതു വിനിഹിത നവലാക്ഷാപങ്കബാലാതപൗഘേ മരകത മണിരാജി മഞ്ജു മഞ്ജീര ഘോഷേ അരുണമണി സമുദ്യൽ കാന്തിധാര വിചിത്ര തവ ചരണ സരോജേ ഹംസക പ്രീതിമേതു തവ ചരണ സരോജേ ഹംസക പ്രീതിമേതു. ഹംസക എന്നാണ് ഇവിടെ വിശേഷിപ്പിച്ചത്. എന്തിനെ? പാദസരത്തെ. പാദസരത്തിന്റെ വിശേഷണമാണ് ഇവിടെ ഹംസക. ഹംസകം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പാദസരത്തിന്റെ ഒരു പര്യായമാണത്. അപ്പോ തവ ചരണ സരോജേ, അമ്മയുടെ പാദങ്ങളാകുന്ന താമരകളിൽ, കമലങ്ങളിൽ ഹംസക പ്രീതിം ഏതു, ഈ ഹംസകങ്ങൾ പ്രീതിയെ പ്രാപിക്കട്ടെ. സാധാരണ ഹംസം എന്ന് പറഞ്ഞാൽ അരയന്നങ്ങളാണ്. അരയന്നങ്ങള് എവിടെയായിരിക്കുക? താമരയിലായിരിക്കുക. അരയന്നങ്ങൾക്ക് ഏറ്റവും പ്രീതി താമരയുടെ കേസരങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് വലിയ വിശാലമായിട്ടുള്ള താമരകളിൽ തന്നെ വിശ്രമിക്കും. അപ്പോൾ അത്രയും വലിയ വലിയ താമരകള് മാനസ സരോവരം പോലെയുള്ള സ്ഥലങ്ങളിൽ ഉള്ളതായിട്ടുള്ള താമരകളിൽ ഈ അരയന്നങ്ങള് വിശ്രമിക്കും. അതാണ് ദേവിയുടെ പാദങ്ങളാകുന്ന കമലത്തിൽ ഈ ഹംസകം, ഹംസത്തെ പോലെ, അരയന്നത്തെ പോലെ കളശബ്ദമുണ്ടാക്കിക്കൊണ്ട്, അരയന്നങ്ങൾ കളകള ശബ്ദം ഉണ്ടാക്കും, അപ്പൊ ആ കളശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഈ ഹംസകം എന്നുള്ള പാദസരം, ഇവിടെ പാദസരത്തിന്റെ പര്യായവുമാണ് ഹംസക, അതിനെ അരയന്നത്തോട് ഉപമിക്കുകയും ചെയ്തിരിക്കുകയാണ്, ഹംസത്തോട് ഉപമിക്കുകയും ചെയ്തിരിക്കുകയാണ്. അരയന്നം താമരയിലിരിക്കുന്നത് പോലെ ദേവിയുടെ പാദങ്ങളിൽ ഈ പാദസരങ്ങൾ ഇരിക്കട്ടെ. ഹംസക പ്രീതിം ഏതു. അപ്പോ ആ ഹംസകങ്ങളെ അഥവാ പാദസരങ്ങളെ എന്തൊക്കെ കൊണ്ട് നിർമ്മിച്ചത്, എങ്ങനെയൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുകയാണ്. വിനിഹിത നവലാക്ഷാപങ്കബാലാതപൗകേ, ഇത് ദേവിയുടെ ചരണ സരോജേ എന്ന് പറഞ്ഞു. ആ ചരണ സരോജത്തിന്റെ വിശേഷണമാണ് ആദ്യത്തെ രണ്ട് വരികളും. വിനിഹിത നവലാക്ഷാപങ്കബാലാതപൗകേ ചരണ സരോജേ മരകത മണിരാജി മഞ്ജു മഞ്ജീര ഘോഷേ, അതും ചരണ സരോജേ എന്നുള്ള സപ്തമി വിഭക്തിയുടെ വിശേഷണങ്ങളാണ്. അപ്പൊ ചരണ സരോജത്തെ ആദ്യം രണ്ട് വലിയ വരികളെ കൊണ്ട് വർണ്ണിച്ചു. എന്നിട്ടാണ് അരുണമണി സമുദ്യൽ കാന്തിധാര വിചിത്ര ഹംസക, ഹംസകത്തിനെ ഒരു വരി കൊണ്ട് വിശേഷിപ്പിച്ചു. അപ്പൊ ഹംസകത്തെ ഒരു വരി കൊണ്ടും മൂന്നാമത്തെ വരി കൊണ്ടും ആദ്യത്തെ രണ്ട് വരികളെ കൊണ്ട് ദേവിയുടെ പാദാരവിന്ദങ്ങളെയും വിശേഷിപ്പിച്ചുകൊണ്ട് ഈ ഹംസകം അമ്മയുടെ ചരണ സരോജത്തിൽ പ്രീതിയെ പ്രാപിക്കട്ടെ. അരയന്നങ്ങൾ താമരയിലിരുന്ന് രസിക്കും പോലെ, ആനന്ദിക്കും പോലെ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഈ അരയന്നം പോലെ കളകള ശബ്ദമുണ്ടാക്കുന്ന ഈ പാദസരം പ്രീതിയെ പ്രാപിക്കട്ടെ, സന്തോഷിക്കട്ടെ എന്നാണ്. അപ്പൊ ആർക്കാ സന്തോഷം? ദേവിയുടെ പാദങ്ങൾ പാദസരം കൊണ്ടല്ല സന്തോഷിക്കുന്നത്, പാദസരത്തിന് ദേവിയുടെ പാദത്തിലിരിക്കാൻ ഭാഗ്യം കിട്ടിയതുകൊണ്ട് സന്തോഷിക്കട്ടെ. ആ ജഡമാണെന്ന് തോന്നുന്ന പാദസരങ്ങൾക്ക് പോലും ദേവിയുടെ പാദത്തിൽ കിടക്കുകയാണെങ്കിൽ ഒരു അഭിമാനമുണ്ട്, ഒരു ആനന്ദമുണ്ട്, എന്തെന്നില്ലാത്തൊരു അല്ലേ, ഒരു പ്രൈഡ് അവർക്കുണ്ട്. ഞാൻ എവിടെയായിരിക്കുന്നത്? ദേവിയുടെ പാദാരവിന്ദങ്ങളിലാണ് എന്ന് ആ പാദസരങ്ങൾ അഭിമാനത്തോടെ, മതത്തോടെ, സന്തോഷത്തോടെ ഇരിക്കും എന്ന് താല്പര്യം.
വേറെ നമ്മളെയൊക്കെ കഴുത്തിൽ കിടന്നിട്ടും കാര്യമില്ല. ആഭരണങ്ങള് ദേവിയുടെ പാദത്തിൽ കിടക്കുന്ന പാദസരത്തിന്റെ ഭംഗിയും അതിന്റെ മനോഹാരിതയും അതിന്റെ എന്താ പറയുക പ്രൗഢിയും ഏത് ആഭരണത്തിന് വരും? അപ്പൊ ഞാൻ ദേവിയുടെ പാദത്തിലാ കിടക്കുന്നത് എന്ന മട്ടില് ഈ പാദസരം ഞെളിഞ്ഞിരിക്കട്ടെ അവിടെ. ഹംസകഹ പ്രീതിം ഏതു എന്ന്. അപ്പൊ തവ ചരണസരോജേ, അമ്മയുടെ പാദകമലത്തിൽ എന്ന് പറഞ്ഞല്ലോ, ആ പാദകമലത്തെയാണ് രണ്ട് വരികളിൽ ആദ്യം വിശേഷിപ്പിച്ചത്. വിനിഹിത നവലാക്ഷാപങ്ക ബാലാത പൗഗേ, ബാലാതപൻ ആതപൻ എന്നാൽ സൂര്യനാണ്, ബാലാതപൻ ബാലസൂര്യൻ ഉദയസൂര്യൻ. ഉദയസൂര്യന്റെ വർണ്ണം എന്താണ്? ചുവപ്പ് അല്ലേ. അപ്പൊ ബാലാതപോഗേ എന്ന് പറയുമ്പോ ബാലസൂര്യന്റെ ഓഘം പ്രകാശം ആ കാന്തി ഉള്ളത് എന്നർത്ഥമാണ്. അപ്പോ എങ്ങനെയാണ് ദേവിയുടെ പാദം ബാലസൂര്യനെ പോലെ പ്രകാശിക്കുന്നത്? വിനിഹിത നവലാക്ഷാപങ്കം കൊണ്ട്. ലാക്ഷാപങ്കം, ലാക്ഷ എന്നാൽ അരക്ക് കോലരക്ക്, അതിന്റെ പങ്കം ചാറ്, ചെമ്പഞ്ഞിച്ചാറ് അല്ലെങ്കിൽ അരക്കിൻ ചാറ് എന്ന് പറയുന്ന ലാക്ഷാപങ്കം, അത് വിനിഹിതം, വിനിഹിതം പുരട്ടിയത്, വിശേഷേണ നിഹിതമായത്, നവമായിട്ട്. അപ്പൊ പുതിയതായിട്ട് പുരട്ടിയതായിട്ടുള്ള ചെമ്പഞ്ഞിച്ചാറ് കൊണ്ട് ബാലസൂര്യന്റെ കാന്തിയുള്ളതായിട്ടുള്ള ദേവിയുടെ പാദം, ദേവിയുടെ പാദത്തിന്റെ ചുവപ്പിനെ വർണ്ണിക്കാനാണ്. അതല്ലെങ്കിൽ തന്നെ അരുണവർണ്ണമാണ്, അതിലിനി ഈ പങ്കവും കൂടി അഥവാ ഈ ലാക്ഷാപങ്കം കൂടി ചേർത്തതോടുകൂടിയിട്ട് ഉദയസൂര്യന്റെ കാന്തിയുള്ളതും. വിനിഹിത നവലാക്ഷാപങ്ക ബാലാതപൗകേ തേ തവ ചരണസരോരുഹേ, അമ്മയുടെ ചരണസരോരുഹത്തിൽ, ചരണസരോജത്തിൽ. ഇനി രണ്ടാമത്തെ വരിയും ദേവിയുടെ പാദത്തെ വിശേഷിപ്പിക്കുകയാണ്. മരകത മണിരാജീമഞ്ജു മഞ്ജീര ഘോഷേ, മരതകമണിയുടെ രാജികൾ കൂട്ടങ്ങൾ, മരതകക്കല്ലിന്റെ കൂട്ടങ്ങൾ, രത്നങ്ങളുടെ കൂട്ടങ്ങൾ കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ള മഞ്ജു മഞ്ജീര ഘോഷേ. മഞ്ജു എന്ന് പറഞ്ഞാൽ മനോഹരം, മഞ്ജീരം എന്നാൽ എന്താ പറയുക മഞ്ജീരം പാദസരം തന്നെയാണ് കിലുങ്ങുന്നത്. ആ പാദസരങ്ങളുടെ ഘോഷത്തോടു കൂടിയതും. അപ്പൊ ദേവിയുടെ പാദസരം മരകതക്കല്ലുകൾ പതിച്ചതും അതിന്റെ മനോഹരമായിട്ടുള്ള ശബ്ദത്തോടു കൂടിയതുമാണ്. അങ്ങനെയുള്ള പാദാരവിന്ദത്തിൽ, ചരണ സരോജത്തിൽ ഈ ഹംസകം എന്ന പാദസരം. ആ പാദസരം എങ്ങനെയുള്ളത്? അരുണമണി സമുദ്യൽ കാന്തിധാരാ വിചിത്ര, അരുണമണി സമുദ്യൽ, അതിൽ നിന്ന് അതിൽ പതിച്ചിട്ടുള്ള അരുണമണി എന്ന് പറഞ്ഞാൽ മാണിക്യക്കല്ല്, പത്മരാഗ കല്ല്, അതിൽ നിന്ന് സമുദ്യത ഉയരുന്നതായിട്ടുള്ള പ്രകാശധാര, കാന്തിധാര, അതുകൊണ്ട് വിചിത്ര, വളരെ എന്താ പറയുക മഴവില്ലിന്റെ വർണ്ണങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കുന്ന ആ പാദസരം, അത് സന്തോഷിക്കട്ടെ ദേവിയുടെ പാദകമലത്തിൽ. അപ്പൊ പാദകമലത്തിൽ പാദസരത്തെ ചേർത്ത് വെക്കുകയാണ്. ഇതിന് സന്തോഷം ഉണ്ടാവട്ടെ ദേവിയുടെ പാദത്തിൽ കിടന്നിട്ട് എന്ന്. ദേവിയുടെ പാദത്തെ വർണ്ണിച്ചു, പാദസരത്തെയും വിശേഷിപ്പിച്ചു. വിനിഹിത നവലാക്ഷാപങ്ക ബാലാത പൗഘേ മരകതമണിരാജീ മഞ്ജു മഞ്ജീര ഘോഷേ അരുണമണി സമുദ്യൽ കാന്തിധാരാ വിചിത്ര തവ ചരണ സരോജേ ഹംസക പ്രീതിമേതൂ. ഇനി കുറച്ചുകൂടി കിലുങ്ങുന്ന ഗുങ്കുരു എന്ന് പറയുന്ന ആഭരണം, ചിലങ്ക, ആ ചിലങ്കയെ പാദകമലത്തിൽ ചേർത്തുകയാണ്. നിബദ്ധ ശിതി പട്ടക പ്രവര ഗുച്ഛ സംശോഭിതാം കളക്വണിത മഞ്ജുളാം ഗിരിശ ചിത്ത സമ്മോഹിനി അമന്ദമണി മണ്ഡലി വിമല കാന്തി കിർമീരിതാം നിദേഹി പദ പങ്കജേ കനക ഗുങ്കുരു മമ്പികേ. നിബദ്ധ ശിതി പട്ടക പ്രവര ഗുച്ഛ സംശോഭിതാം കളക്വണിത മഞ്ജുളാം ഗിരിശ ചിത്ത സമ്മോഹിനി അമന്ദമണി മണ്ഡലി വിമല കാന്തി കിർമീരിതാം നിദേഹി പദ പങ്കജേ കനക ഗുങ്കുരു മമ്പികേ, നിദേഹി പദ പങ്കജേ കനക ഗുങ്കുരു മമ്പികേ.
നിദേഹി പദപങ്കജേ കനക ഗുങ്കുരൂമംബികേ. ഗുങ്കുരു എന്ന് പറഞ്ഞാൽ ചിലങ്ക അഥവാ ചിലമ്പ് എന്നൊക്കെ പറയുന്നത് തന്നെയാണ്. അപ്പോ പദപങ്കജേ കനക ഗുങ്കുരൂം നിദേഹി, ഹേ അംബികേ, അല്ലയോ അമ്മേ, സ്വർണ നിർമ്മിതമായിട്ടുള്ള ഈ ഗുങ്കുരുവിനെ പദപങ്കജത്തിൽ നിദേഹി. അപ്പോ ഗുങ്കുരു മറ്റേ ഞാന്ന് കിടക്കുന്ന പാദസരത്തിന്റെ മുകളിൽ ചിലങ്ക ചിലമ്പായിട്ട് ചാർത്തിത്തരാം എന്ന് പറയുകയാണ്. കനക ഗുങ്കുരു അംബികേ നിദേഹി, നമ്മുടെ കർണകിയുടെ ചിലമ്പ് പോലെയുള്ള കൊടുങ്ങല്ലൂർ വെളിച്ചപ്പാടുമാരൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന, കാലിലും ധരിച്ചിരിക്കുന്നതായിട്ടുള്ള, കിലുങ്ങുന്നതായിട്ടുള്ള ആവരണത്തെ നമുക്ക് ഗുങ്കുരു എന്ന് വിളിക്കാം. അങ്ങനെയുള്ള ചിലങ്ക പദപങ്കജത്തിൽ ചേർത്താലും നിദേഹി എന്ന് പറയണം. അംബികേ തവ പദപങ്കജേ കനക ഗുങ്കുരുവും നിദേഹി. അപ്പൊ ഈ ഗുങ്കുരുവിനെ വിശേഷിപ്പിക്കുന്നതാണ് ആദ്യത്തെ മൂന്ന് വരികളും. നിബദ്ധശിതിപട്ടകപ്രവരഗുച്ഛ സംശോഭിതാം കളക്വണിത മഞ്ജുളാം ഗിരിശചിത്ത സമ്മോഹിനീം അമന്തമണിമണ്ഡലേ വിമല കാന്തി കിർമീരിതാം. നാല് വിശേഷണങ്ങളോടുകൂടിയ ഗുങ്കുരു, കനക ഗുങ്കുരു. അപ്പൊ എന്തൊക്കെയാണ് ആ വിശേഷണങ്ങൾ? നിബദ്ധശിതിപട്ടകപ്രവരഗുച്ഛ സംശോഭിതാം. നിബദ്ധ ശിതിപട്ടകം, നല്ലതുപോലെ ബന്ധിച്ചിട്ടുള്ളതായിട്ടുള്ള നീലപ്പട്ടുകൊണ്ട്, പട്ടകപ്രവരം കൊണ്ട് പ്രവരഗുച്ഛം പൂങ്കുല പോലെ ശോഭിക്കുന്നതും എന്നാണ്. അപ്പൊ നീലപ്പട്ട് അതിൽ കെട്ടിയിട്ടുണ്ട്, അതിൽ പൂങ്കുല പോലെ ശോഭിക്കുന്നു എന്നാണ്. അപ്പൊ ദേവിടെ ഈ ഗുങ്കുരുവിൽ തന്നെ നീലപ്പട്ട് കെട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നത്. നിബദ്ധ ശിതിപട്ടക പ്രവരഗുച്ഛ സംശോഭിതാം, നീലപ്പട്ടുകൊണ്ട് ശോഭിക്കുന്നതും. കളക്വണിത മഞ്ജുളാം, കളകളകള എന്നുള്ള കൊണിതം, അതുകൊണ്ട് മനോഹരമായതും മഞ്ജുളമായതും മധുരമായിട്ടുള്ള കളകള ശബ്ദമുണ്ടാക്കുന്നതും. ഗിരിശ ചിത്ത സമ്മോഹിനിയും, ഇതിന്റെ ശബ്ദവും ഇതിന്റെ രൂപവും ഗിരിശന്റെ ചിത്തത്തെ മോഹിപ്പിക്കുന്നു. ആ ഭഗവതി നടക്കുമ്പോൾ, ഭഗവതിയുടെ കാലിലെ ചിലങ്കിന്റെ ശബ്ദം കേൾക്കുമ്പോൾ മഹാദേവന് അതിലേക്ക് നോക്കാതിരിക്കാനാവില്ല. മഹാദേവന്റെ കണ്ണുകളെയും മനസ്സിനെയും ആകർഷിക്കുന്നതാണ് ഈ ചിലങ്ക. ആണ് ഗിരിശ ചിത്ത സമ്മോഹിനിയും അമന്തമണിമണ്ഡലി വിമലകാന്തി കിർമീരിതാം. മണിമണ്ഡലികൾ എന്ന് പറഞ്ഞാൽ രത്നങ്ങളുടെ കൂട്ടങ്ങൾ, അത് അമന്തങ്ങളാണെന്ന് പറഞ്ഞാൽ മന്ദമല്ലാത്തത്, നല്ലതുപോലെ വർദ്ധിച്ച ശോഭയുള്ളത് എന്നർത്ഥം. വർദ്ധിച്ചതായിട്ടുള്ള രത്നസമൂഹത്തിന്റെ കാന്തി കൊണ്ട്, വിമലമായ കാന്തി കൊണ്ട്, കിർമീരിതാം എന്ന് പറഞ്ഞാൽ വിചിത്ര വർണ്ണങ്ങളോടുകൂടിയതും. കിർമീരിതം എന്ന് പറഞ്ഞാൽ വിവിധ വർണ്ണത്തോടുകൂടിയത്. അപ്പൊ അനേക രത്നങ്ങൾ പ്രകാശിക്കുന്നുണ്ട്, ആ രത്നങ്ങളുടെ കാന്തി കൊണ്ട് ചിത്രവർണമായതുമായിട്ടുള്ള കനക ഗുങ്കുരു, ആ സ്വർണ നിർമ്മിതമായിട്ടുള്ള ചിലങ്ക പാദപങ്കജേ നിദേഹി, പാദകമലത്തിൽ ചേർത്താലും എന്ന് പറയണം. അപ്പൊ ഇവിടെ അശിതിപട്ടക പ്രവരഗുച്ഛ സംശോഭിതാം, അതെന്താന്ന് കൃത്യമായിട്ട് എനിക്ക് ഇതായിട്ടില്ല. കളർഫുൾ ആയിട്ടുള്ളൊരു നീല പട്ടുകൊണ്ട് ജരിക കൊണ്ട് ചാർത്തിയിരിക്കുന്നു എന്നുള്ള മാതിരിയാണതിൽ. നിബദ്ധശിതിപട്ടകപ്രവരഗുച്ഛ സംശോഭിതാം കളക്വണിത മഞ്ജുളാം ഗിരിശചിത്ത സമ്മോഹിനീം അമന്തമണിമണ്ഡലീ വിമല കാന്തി കിർമീരിതാം നിദേഹി പദപങ്കജേ കനക ഗുങ്കുരൂമംബികേ. നിദേഹി പദപങ്കജേ കനക ഗുങ്കുരൂമംബികേ. ഇനിയും നൂപുരദ്വയങ്ങൾ പത്മരാഗം കൊണ്ട് നിർമ്മിച്ചത് ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നുണ്ട്. അപ്പൊ നൂപുരങ്ങൾ വേറെ, അപ്പൊ ഗുങ്കുരു വേറെ, ഹംസകം വേറെ, ഗുങ്കുരു മറ്റേ എന്താ പറയാ, നൂപുരം വേറെ, മൂന്ന് തരത്തിലുള്ള പാദസരങ്ങളാണ്. ആ നൂപുരം കൂടി വായിച്ചു നിർത്താൻ നാളെ പറയാം. വിസ്ഫുരത് സഹജരാഗരഞ്ജിതേ
ശിഞ്ചിതേന കലിതാം സഖീജനൈഃ പത്മരാഗമണി നൂപുരദ്വയീം അർപ്പയാമി തവ പാദപങ്കജേ വിസ്ഫുരത് സഹജരാഗരഞ്ജിതേ ശിഞ്ചിതേന കലിതാം സഖീജനൈഃ പത്മരാഗമണി നൂപുരദ്വയീം അർപ്പയാമി തവ പാദപങ്കജേ അർപ്പയാമി തവ പാദപങ്കജദ്വയേ അർപ്പയാമി തവ പാദപങ്കജേ. ഇത് നാളെ പറയാം, ഇത് നാളെ കാണാം, തുടരാം. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ ഏതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരിഹി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഹി ഓം. എല്ലാവർക്കും ശുഭദിനാശംസകൾ. 11 മണിക്ക് പ്രഹ്ലാദചരിതം തുടരുന്നുണ്ട്, വൈകുന്നേരം ഗീതയും ഉണ്ട്, കാണാം. ഹരിഓം ഹരിഓം.